എടാ ഈ ഐഫോൺ ശരിക്കും പറഞ്ഞ വേസ്റ്റാ. ചില ടൈമിൽ ഇതിനകത്ത് ഒന്നും വർക്ക് ആവില്ല. റിംഗ് ടൂണിന് വരെ പൈസ കൊടുക്കണം, എന്നാൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന റിംഗ് ടൂൺ ആണെങ്കിൽ കൊള്ളത്തുമില്ല. എടാ അങ്ങനെ പറയല്ലേ, നിനക്ക് നിന്റെ ഇൻസ്റ്റാഗ്രാമിലെ ഫേവറേറ്റ് റീലിന്റെ സോങ് പോലും ഐഫോണിന്റെ റിംഗ് ടൂൺ ആക്കാൻ പറ്റും. അതെങ്ങനെ? വീഡിയോ സേവ് ചെയ്ത് പറഞ്ഞുതരാം. എന്നിട്ട് ആപ്പ് സ്റ്റോറിൽ പോയിട്ട് ഗാരേജ് റിംഗ് ടൂൺ ഫോർ ഐഫോൺ അതുപോലെ ഗാരേജ് ബാൻഡ് ഡൗൺലോഡ് ചെയ്യണം. എന്നിട്ട് നീ നിന്റെ ഫേവറേറ്റ് ഇൻസ്റ്റാഗ്രാം റീൽ റെക്കോർഡ് ചെയ്യണം. വീഡിയോ റെക്കോർഡ് ചെയ്ത ശേഷം ഗാരേജ് റിംഗ് ടൂൺ ആപ്പിൽ വരണം. എടാ പക്ഷേ ഇവിടെ പേയ്മെന്റ് ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ. പക്ഷേ ലിമിറ്റഡ് വെർഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി, പേയ്മെന്റിന്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് റെക്കോർഡ് റീൽ സെലക്ട് ചെയ്യണം. അപ്പൊ ഈ ആപ്പ് ഓട്ടോമാറ്റിക് ആയിട്ട് റീലിന് സൗണ്ട് മാത്രം എടുക്കുന്നതാണ്. പിന്നെ ഇതിൽ നിന്റെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. എന്നിട്ട് സെറ്റ് റിംഗ് ടൂണിൽ ക്ലിക്ക് ചെയ്യണം. ശേഷം ഗാരേജ് ബാൻഡ് എന്ന ഐക്കൺ സെലക്ട് ചെയ്യണം. ഇവിടെ നിന്റെ പ്രൊജക്ട് ഫീഡ് ആയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഷെയർ ബട്ടൺ വരുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യണം. ശേഷം റിംഗ് ടൂണിൽ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് നിന്റെ റിംഗ് ടൂണിൽ ഏതെങ്കിലും ഒരു നെയിം കൊടുത്ത് എന്നിട്ട് അത് എക്സ്പോർട്ട് ചെയ്യണം. അപ്പൊ റിംഗ് ടൂൺ സെറ്റ് ആവോ? ഇനിയും ജസ്റ്റ് സെറ്റിംഗ്സിൽ പോയിട്ട് സൗണ്ട്സിൽ നോക്കുമ്പോൾ നിന്റെ റിംഗ് ടൂൺ നെയിം അവിടെ കാണിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. താങ്ക്സ്.